ഇന്ന് നമ്മളൊരു സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇന്ന് ചൂടാകുമ്പോഴത്തേനും കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ പായസത്തിന് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ വഴറ്റിയെടുക്കുകയാണ്. ഉണക്കമുന്തിരി ഇടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ അണ്ടിപ്പരിപ്പിൻ്റെ ഒപ്പം തന്നെ ഉണക്കമുന്തിരി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് ഉണക്കമുന്തിരി ഇഷ്ടമില്ലാത്ത കാരണം ഒന്നും ചേർക്കണില്ല. അപ്പോൾ അത് അണ്ടിപ്പരിപ്പായി മാറ്റിയ ശേഷം നമ്മൾ സേമിയ ചേർക്കുകയാണ്. സേമിയ ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റി യോജിപ്പിക്കുകയാണ്. പിന്നെ സേമിയ ആയി വരുമ്പോഴത്തേനും അത് വേവാൻ ആവശ്യമായിട്ടുള്ള പാല് ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ സേമിയ വേവുന്ന വരെ ഈ പാലിലിട്ടൊന്ന് ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ആ സേമിയ നല്ലോണം വെന്ത് പാല് കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനി ആ പായസത്തിൻ്റെ കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ പാൽ അതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. അതൊന്നായി വരുമ്പോഴത്തേനും നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സേമിയൊക്കെ വെന്ത് പാലൊക്കെ കുറുകി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് പായസം. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കുറച്ച് ഏലക്കായയുടെ പൊടിയും പിന്നെ കുറച്ച് വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ സേമിയ പായസത്തിൽ വാനില എസൻസ് ചേർക്കുമ്പോഴത്തേനും നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ വാനില എസൻസ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പായസം ഉണ്ടാക്കിയതിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ വീരുക്കുട്ടൻ്റെ ജനിച്ച നാളാണ് കേട്ടോ ഒന്ന്. അപ്പോൾ പിറന്നാളാണ്. അപ്പോൾ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ചെറിയ സദ്യയും കൂടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീരുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേനും കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ എന്താ പറയുക പിറന്നാളിൻ്റെ സദ്യ കൊടുക്കുകയാണ്. അപ്പോൾ പായസവും വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ വീരുക്കുട്ടൻ ആദ്യം തന്നെ കഴിച്ച് നോക്കുന്നത് പായസമാണ് കേട്ടോ. അങ്ങനെ വീരുക്കുട്ടൻ്റെ പിറന്നാൾ അടിപൊളിയായിട്ട്